Hi viewers, welcome back to my channel. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബോൺലെസ് ചിക്കൻ ഫ്രൈ കറിയാണ്. ഇതൊരു ടേസ്റ്റി ഡിഷാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് എനിക്ക് അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കടായിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേനും നമുക്ക് സ്പൈസസ് ഒക്കെ ആഡ് ചെയ്യാം. പട്ട, കരയാമ്പൂ, പെപ്പർ, ഏലക്ക, പിന്നെ നമുക്ക് ചോപ്ഡ് ഓണിയൻ ഇട്ട് കൊടുക്കാം. കുറച്ച് സോൾട്ടും ഇട്ട് നമുക്കൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം ഇത്. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ അങ്ങോട്ട് നമുക്ക് വഴറ്റാത്. ഈ ഡിഷ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്യാം നമുക്ക്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്കൊന്ന് തുറന്ന് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്നും കൂടി അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇനി നമുക്ക് മസാലകൾ ആഡ് ചെയ്യാം. നമുക്ക് ആദ്യം ഗ്രീൻ ചില്ലീസ് ഇടാം. ചില്ലി പൗഡർ, ഗരം മസാല, coriander പൗഡർ, ചിക്കൻ മസാല, ക്യുമിൻ പൗഡറും കൂടി ഇട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ പിന്നെ മലയാളത്തിൽ അത്ര ഫ്ലുവൻ്റ് ഒന്നും അല്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. നമുക്കിനി അതൊന്ന് അടച്ചു വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. ഞാൻ ലാസ്റ്റിൽ കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചിടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതൊരു നല്ലൊരു ഫ്ലേവർ തരും. അതുകൊണ്ടാണ്. കുറച്ച് പെപ്പറും കൂടി ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് നമുക്ക് ലൈം ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കാം. ലൈം ജ്യൂസ് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് വരും ചിക്കന്. അതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. താങ്ക് യു ഗൈസ്.